Hello, welcome back to another video. അപ്പോൾ Melattur railway gate അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ഇട്ട് വന്നതാണ് ട്ടോ. അപ്പോൾ 22-ാം തീയതി വ്യാഴാഴ്ച മുതൽ ഞായറാഴ്ച ഉച്ചക്ക് 12 മണി വരെയാണ് പൂർണ്ണമായിട്ടും ഗതാഗത നിരോധനമാണ്. അപ്പോൾ വാഹനങ്ങളൊക്കെ പെരിന്തൽമണ്ണ ഭാഗത്തു നിന്നാണെങ്കിൽ പട്ടിക്കാട്, മേലാറ്റൂർ, പാണ്ടിക്കാട് വഴി അങ്ങോട്ട്, അതല്ലെങ്കിൽ ഇതിലെ മഞ്ചേരി പെരുവാരകുണ്ട് ഭാഗമാണെങ്കിൽ പെരുവാരകുണ്ട്, ഇരിങ്ങാട്ടി, തൂര് ഭാഗത്ത് കൂടി മഞ്ചേരി ഭാഗത്തേക്ക് പോകാൻ കണ്ടിട്ടുള്ള കാരണം റെയിൽവേ ഗേറ്റ് അടച്ചത് പല ആളുകളും അവിടെ എത്തിയിട്ട് അറിയുന്ന ആളുകളുണ്ടാവും. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റും കാര്യങ്ങളും ന്യൂസുകളൊക്കെ പോയതാണ്. എന്നാൽ ഒരിക്കൽ കൂടി ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. അതുപോലെ മേലാറ്റൂരിൽ നിന്ന് പാണ്ടിക്കാട്, എടയാറ്റൂർ ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകുന്ന ബസ് റെയിൽവേ ഗേറ്റിൻ്റെ അപ്പുറത്തുണ്ട്. ഒരുപാട് ആളുകൾ ലഗേജ് കാര്യങ്ങളൊക്കെ ആയിട്ട് ക്രോസിങ് തന്നെയാണ്. യാത്രക്കാരൊക്കെ ചെറുതായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിലും അതൊരു റെയിൽവേൻ്റെ പണി കാരണമാണ്. ഒരു 4 ദിവസത്തെ വർക്കാണ്. 22-ാം തീയതി വ്യാഴാഴ്ച മുതൽ രാവിലെ 9 മണി മുതൽ 25-ാം തീയതി ഉച്ചക്ക് 12 മണി വരെയുള്ളൂ. ഓക്കെ, താങ്ക് യു.